ಎಸ್ವೈಎಸ್ ತೊಕೋಟು ಬ್ರಾಂಚ್ ಇದರ ಆಶ್ರಯದಲ್ಲಿ ರಿಲೀಫ್ ದಾನಿಗಳಿಗಾಗಿ ಪ್ರಾರ್ಥನಾ ಮಜ್ಲಿಸ್ ಮತ್ತು ವಿವಾಹ ಸಹಾಯಾರ್ಥ ಚೆಕ್ ವಿತರಣಾ ಕಾರ್ಯಕ್ರಮವು ಕುಂಪಲ ಎಂಆರ್ ಪ್ಯಾಲೇಸ್ನಲ್ಲಿ ನಡೆಯಿತು. ಅಲ್ಹಾಜ್ ಯುಡಿ ಹಮೀದ್ ಕಾರ್ಯಕ್ರಮವನ್ನು ಉದ್ಘಾಟಿಸಿ ಮಾತನಾಡಿ, ವಿವಾಹ ಸಹಾಯಾರ್ಥ ನಮ್ಮ ಸಣ್ಣ ಸೇವೆಯಾಗಿದ್ದರೂ ಕೂಡ ಇದಕ್ಕೆ ಪ್ರತಿಫಲ ಬಹಳಷ್ಟಿದೆ. ಇದನ್ನು ನಾವು ಅರ್ಥ ಮಾಡಿಕೊಂಡು ಇಂತಹ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ಮಾಡುತ್ತಿದ್ದೇವೆ. ಇದಕ್ಕೆ ಎಲ್ಲರ ಸಹಕಾರ ಅಗತ್ಯ ಎಂದು ಹೇಳಿದರು. ಅವನದ ನ್ಯಾಮತಗಳನ್ನು എടുത്തു ചൊല്ലുന്നു. വലിയൊരു ന്യാമത്ത്, വലിയ ಕಾರ್ಯಕ್ರಮವಾಗಿದ್ದು ಆಕರಂಟು ಚುಟ್ಟು ಕೈತು ಮುಂತ നല്ല ನಗಲಮೇ ಮೂಮಿನಿಗಳೌತು ಚಂದತರು ನಲ್ಲೊರು ಮಜ್ಲಿಸ್. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್, ಮನಸ್ಸಿಗೆ ಸಂತೋಷ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹ್, ഇതേപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനത്തെ ഒരു ചെറിയ പുണ്യ കാര്യത്തിൽ ബർക്കത്ത് ഉണ്ടെങ്കിലും അല്ലാഹു ഒന്നില്ലല്ലോ 100 വർഷം ഇബാദത്ത് കൊണ്ട് ചെറിയ അമൽ കൊണ്ട് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തും. ഇൻഷാ അല്ലാഹ് അവന്റെ മഹദായ ഫദ്ലുകൾ കാരുണ്യവാനായ റബ്ബ് ഈ ഒരു നല്ലൊരു അമൽ ഞങ്ങൾ കബൂലാക്കിയത്. ഇത്ര സന്തോഷം ഞങ്ങൾ എത്ര ഒരുമിച്ച് സന്തോഷം ഇതാ ഇതിനേക്കാളും കോട്ടി മടക്കും സന്തോഷത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ ചങ്ങായിമാരും പെഞ്ഞായി മക്കൾ സഹകാരികൾ കൂട്ടുകുടുംബാദികൾ സംഘടനാ പ്രവർത്തകർ നേതാക്കന്മാർ എല്ലാവരും ജന്നാത്തുൽ നഈമിൽ നേതാവായ സയ്യിദുൽ വജൂദ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലിവാഉൽ ഹംദിന്റെ കൊടിലെ കീഴിലായിട്ട് ഒട്ടിಗೆ കൂടിയിട്ട് ജന്നാത്തുൽ ഫിർദൗസ് ഉല്ലസിക്കുള്ള സൗഭാഗ്യ കാരുണ്യമായ റഹ്മാനായ റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതേ ഒരു ആശ വെച്ച് രീതിക്കുന്ന ഞങ്ങളുടെ അതുകൊണ്ട് ഏതോ ഒരു അമലിൽ അല്ലാഹു തആല അവന്റെ തൃപ്തി എന്താക്കിയതാണ് ഒടിപെട്ടി വെച്ചു. അതുകൊണ്ട് ലാത്തമിനൽ മാറൂഫി ചെയ്യുക. ഏത് നന്മടും നീ നിസ്സാരായിട്ട് കാണണ്ടാന്ന് ചൊല്ലുക. ഏത് നന്മടും നീ എന്തായിട്ട് നിസ്സാരായിട്ട് കാണണം. കാരണം ഏതോ ഒരു നന്മയിൽ അല്ലാഹുടെ തൃപ്തി, ആ തൃപ്തി ഒരാൾ കിട്ടി അവൻ വിജയിച്ചു തീർന്നു. നമ്മളെല്ലാ ജീവിതത്തിൽ എല്ലാ പ്രവർത്തനവും എവിടെ എത്തരോ അള്ളാഹുടെ തൃപ്തിയായിട്ട് നമ്മളെ ഉദ്ദേശം അത് കിട്ടിത്താ അവൻ്റെ ഉദ്ദേശം അവൻ്റെ ഏമ അവനെന്താക്കിയ എത്തിയാണ് ഗുരി അവൻ എത്തിയാണ്. പിന്നൊന്നും അള്ളാഹുവിൻ്റെ അതൃപ്തി ഏതോ ഒരു തപ്പും അള്ളാഹു താല വെളിപ്പാട്ടി വെച്ചതാണ്. അപ്പോൾ ഏതോ ഒരു തപ്പ് നല്ല അമലാക്കിയിട്ട് ഒരു തപ്പാക്കുമ്പോൾ അവൻ അള്ളാഹുടെ വളം അള്ളാഹുടെ അതൃപ്തിക്ക് പാത്രനവിടെ അതോടുകൂടെ അവിടെ തീർത്തു. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുടെ ശത്രു ഏതോ ഒരു സൃഷ്ടിയിൽ അല്ലാഹു തആല ಒಣಿಪಾಟಿ വെച്ചു. ഇങ്ങനെ ಮೊಹಮ್ಮದ್ ಹಾಜಿ ಕುಂಪಲ ಕಾರ್ಯಕ್ರಮದ ನೇತೃತ್ವ ವಹಿಸಿದ್ರು. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಬಶೀರ್ ಅಹ್ಸಾನಿ ತೋಡರ್, ನೂರುಲ್ ಇಸ್ಲಾಂ ಜುಮಾ ಮಸೀದಿ ಕುಂಪಲ ಇದರ ಅಧ್ಯಕ್ಷ ಹಾಜಿ ಇಕ್ಬಾಲ್, ಕುಂಪಲ ಮದ್ರಸಾ ಉಸ್ತುವಾರಿ ಹಾಜಿ ಪಿಎಸ್ ಬಾಬಾ ಕುಂಪಲ, ಅಬ್ದುಲ್ ಲತೀಫ್ ಕುಂಪಲ, ಅಬ್ದುಲ್ ಸಮದ್, ಬಶೀರ್ ಆಜಾದ್ ನಗರ, ಅಲ್ತಾಫ್ ಕುಂಪಲ ಮತ್ತಿತರರು ಈ ವೇಳೆ ಉಪಸ್ಥಿತರಿದ್ದರು. Vasudev Stores, store for your inner needs. Visit us to find trendy innerwear from major brands. Visit Vasudev Stores, ground floor, Ideal Towers near Sharao Ganapati Temple, Mangalore.